സി ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇടുക്കി പാക്കേജിനുള്ള തൊടുപുഴ നഗരസഭയുടെ പദ്ധതികൾ സമർപ്പിച്ചു. പ്രത്യേക ചുമതലയുള്ള അർജുൻ പാണ്ഡ്യനാണ് പദ്ധതികൾ സമർപ്പിച്ചത്. ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെട്ട് തൊടുപുഴ നഗരസഭയുടെ വിവിധ മേഖലകളിലെ വികസനം ഉദ്ദേശിച്ചുള്ള പദ്ധതികളുടെ പട്ടിക ഇടുക്കി പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ അർജുൻ പാണ്ഡ്യന് കൈമാറിയതായി നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് അറിയിച്ചു. കാർഷിക മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും ഏറ്റവും ഉയർന്ന മുൻഗണന നൽകുന്ന രീതിയിലാണ് പദ്ധതികൾ സമർപ്പിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കർഷകരുടെ ജീവിത നിലവാരം ഉയരാത്തതും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ട വിപണി വില ലഭിക്കാത്തതും മുൻനിർത്തി പുത്തൻ സാങ്കേതിക മികവോടെ കർഷകരെ ആകർഷിക്കുകയും കൃത്യമായ വരുമാനം ഉറപ്പാക്കുകയും ലക്ഷ്യമിട്ട് മുതലക്കോടം പാടശേഖര സമിതിയുടെ സ്ഥലത്ത് കെട്ടിട സമുച്ചയം പണിയുന്നതിന് പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികൾക്കായി ആശുപത്രി സ്ഥാപിക്കൽ, വെങ്ങല്ലൂർ കുമ്പങ്ങല്ല്, മടത്തിക്കണ്ടം, പഴുക്കാക്കുളം എന്നിവിടങ്ങളിൽ പുതിയ PHC സ്ഥാപിക്കൽ, പാറക്കടവിലെ ഫാമിലി ഹെൽത്ത് സെൻറ്റർ അപ്ഗ്രഡേഷൻ തുടങ്ങി സമഗ്രമായ ആരോഗ്യ വികസനവും നഗരസഭ ലക്ഷ്യം വയ്ക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി ടൂറിസത്തിൻ്റെ പ്രധാന ഹബ്ബാക്കി തൊടുപുഴയെ മാറ്റുന്നതിനുള്ള പദ്ധതികൾ സമർപ്പിച്ചിട്ടുള്ളതായി അദ്ദേഹം പറഞ്ഞു. നഗരസഭ ഡംപിംഗ് യാർഡിനോട് ചേർന്നുള്ള സ്ഥലത്ത് ആധുനിക ഫാം ഉൾപ്പെടെയുള്ള മൃഗസംരക്ഷണ പദ്ധതികൾ ആരംഭിക്കും. ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് ഉൾപ്പെടുന്ന ശുചിത്വ പദ്ധതികൾ, കലാകായിക മേഖലയിലെ വിവിധ പദ്ധതികൾ, തൊഴിലുറപ്പ് പദ്ധതി, സമഗ്രമായ BMBC ഉൾപ്പെടെയുള്ള മരാമത്ത് ജോലികൾ, ഭവന നിർമ്മാണം, വിധവകൾക്ക് തൊഴിലവസരങ്ങൾ തുടങ്ങി എല്ലാ മേഖലകളെയും ബന്ധപ്പെടുത്തുന്ന പദ്ധതികളാണ് നഗരസഭ സമർപ്പിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.